ഈ സൗഹൃദത്തിന്റെ കാര്യം അങ്ങ് പലപ്പോഴും പറഞ്ഞു. ഇപ്പൊ പലപ്പോഴും ഈ പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയമായി ഏറ്റുമുട്ടലും ആക്രമണവും ഒക്കെ നടക്കുമ്പോഴും പാർട്ടിക്ക് രാഷ്ട്രീയത്തിന് അതീതമായി സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന ഒരുപാട് നേതാക്കളുണ്ട്. അപ്പൊ കണ്ണൂരിൽ നിന്നുള്ള ഒരു പറ്റം നേതാക്കളാണെന്ന് സി പി എമ്മിന്റെ നേതൃനിരയിലുള്ളത്, അവരുമായിട്ടൊക്കെ വ്യക്തിപരമായ സൗഹൃദം ഉണ്ടോ, തുടരുന്നുണ്ടോ? വ്യക്തിപരമായ വലിയ സൗഹൃദമൊന്നുമില്ല, പക്ഷേ കണ്ടാൽ സംസാരിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് ആളുകളുണ്ട്, അത്രയേ ഉള്ളൂ. അതെന്താണെന്നറിയോ, കണ്ണൂരിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് എൻ്റയർ ഡിഫറെൻറ്റ് ഫ്രം അതർ ഡിസ്ട്രിക്ട്സ്, എൻ്റയർ ഡിഫറെൻ്റാണ്. അവിടെ ഞങ്ങൾ സഹിച്ച ത്യാഗം, ഞങ്ങൾ സഹിച്ച കഷ്ടം, ഞങ്ങൾ സഹിച്ച പ്രതികൂല രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ മറ്റൊരു ജില്ലയിൽ ഉണ്ടായിട്ടില്ല. ഞാൻ ഡി സി സിൻ്റെ പ്രസിഡൻ്റായിരിക്കുമ്പോൾ 22 കുട്ടികളാണ് എൻ്റെ ഇടതും വലതും നിന്നവരെ വെട്ടി നുറുക്കി കൊന്ന് മൃതദേഹം മാഹിപ്പുഴയുടെ തീരത്ത് നിന്ന് ഞങ്ങൾ റീത്ത് വെച്ച് സ്വീകരിച്ചത്, ഏറ്റെടുത്തത്. ആ ഓർമ്മയൊക്കെ മനസ്സിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ നമുക്ക് വേറെ ഒന്നും തോന്നില്ല. കൈ കാല് നഷ്ടപ്പെട്ട ആളുകൾ എത്ര വേണം. അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് കണ്ണൂരിൽ യാദൃച്ഛികമായി വന്നപ്പോൾ കണ്ണൂരിലെ ഈ അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ, യു വെയിറ്റ് ഫോർ ഹാഫ് ആൻ അവർ, ഐ വിൽ ഷോ ദ വിക്ടിംസ്. ഞാൻ അരമണിക്കൂർ കൊണ്ട് 34 ആളുകളെയാണ് കൈപോയവനും കാലുപോയവനും കൊണ്ടുവന്ന് കാണിച്ചത്. അതാണ് കണ്ണൂർ. ആ കുടുംബമൊക്കെ ഞങ്ങളെ മനസ്സിൽ ഇന്നും കത്തുന്നൊരു പീപ്പരിയാണ്. തോലിക്കയറ്റം നടക്കാൻ തോന്നില്ല, തോന്നൂല്ല, മനസ്സുണ്ടെങ്കിൽ തോന്നൂല്ല. അതാണ് കാര്യം.